ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ കിച്ചൺ ബൈറ്റ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു വയർലെസ് ഇയർപോഡാണ്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പം നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു കിച്ചൺ ബൈറ്റ്സ്. ഇത് ഞാൻ കുക്കിംഗ് ആയിട്ടല്ല വന്നത്, ഇത് ഞാനിവിടെ അൺബോക്സിങ് ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് i7X എന്ന കമ്പനിയുടെ ബ്ലൂ ബേർഡ് എന്നൊരു പറഞ്ഞൊരു ഹെഡ്സെറ്റും കൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇയർപോഡ്. ഇത് വയർലെസ് ഇയർപോഡാണ് കേട്ടോ. ഇതിൽ കുറേ ഫങ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പം ഞാൻ ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്തപ്പോൾ നമുക്കൊരു മോൾഡിൻ്റെ അകത്ത് നമ്മുടെ വേറൊരു ഇയർപോഡ് ഇരിക്കുന്ന ബോക്സാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇതിൽ 2 മാനുവലുണ്ട്. ഒന്ന് ചൈനീസും ജാപ്പനീസും മിക്സ് ആയിട്ടുള്ള, അപ്പം ഇംഗ്ലീഷ് ഭാഷയുള്ളൊരു മാനുവലുണ്ട്. പിന്നെ ഹൗ ടു യൂസ് എന്നൊരു മാനുവലും കൂടെ ഉണ്ട്. പിന്നെ എനിക്കൊരു കുഞ്ഞ് ചാർജറാണ് കേട്ടോ, വളരെ ചെറിയൊരു ചാർജറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇയർപോഡ്. ഈ ബോക്സിൻ്റെ അകത്ത് കണ്ടോ നമ്മുടെ ഇയർപോഡ് ഇരിക്കുന്നത്. അകത്ത് റെഡ് ലൈറ്റും പുറത്ത് പവർ ബട്ടൻ്റെ അവിടെ നീല ലൈറ്റുമാണ് കാണിച്ചിട്ടുള്ളത്. നമുക്ക് ഈ ബ്ലൂടൂത്തുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യണമെന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ബ്ലൂടൂത്തായിട്ട് എങ്ങനെ കണക്ട് ചെയ്യണമെന്ന് നോക്കാം. അപ്പം അതിനു മുമ്പ് ഈ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നു വെച്ചാൽ നമ്മുടെ കിച്ചൺ ബൈറ്റ്സ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നമുക്ക് കുക്കിംഗ് വീഡിയോസ് മാത്രമല്ല, കിച്ചൺ ബൈറ്റ്സ് എന്ന മാത്രമുള്ള ചാനലിൻ്റെ പേര്. നമുക്കിതിൽ വ്ളോഗ്സ് കാണും, അൺബോക്സിംഗ് ഉണ്ട്, കുക്കിങ്, പിന്നെ എന്തൊക്കെ വേണോ ഇതിൽ കാണും. അപ്പം നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ കാണാം. അപ്പം ഞാൻ ഈ ബ്ലൂടൂത്തിലോട്ട് കണക്ട് ചെയ്യുമ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ബ്ലൂടൂത്ത് ഓപ്പൺ ചെയ്ത് എൻ്റെ ഏത് ഇയർപോഡാണോ ആ ഇയർപോഡിലോട്ട് കണക്ട് ചെയ്തു. അപ്പം കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇനി നമ്മൾ ഒരു മ്യൂസിക് ചെക്കാണ് കേട്ടോ. ജസ്റ്റ് ഒരു മ്യൂസിക് ഓപ്പൺ ചെയ്യുക. അപ്പം ഞാൻ ഇവിടെ മ്യൂസിക് ഓപ്പൺ ചെയ്യാണ്. എന്നിട്ട് നമ്മുടെ ഇയർപോഡ് എടുക്കുക. ഞാൻ ഇപ്പം ബ്രോക്കൺ ഏഞ്ചൽ എന്ന് പറഞ്ഞൊരു പാട്ടാണ് ഞാൻ വെച്ചിട്ട് കേൾക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ അത് കേൾപ്പിച്ച് തരാം. അപ്പം ഞാൻ എൻ്റെ ഫോണിൻ്റെ ബാക്കിലുള്ള സൗണ്ട് കേൾക്കുന്നില്ലേ, ഡോട്ട് ഡോട്ടായിട്ട് കിടക്കണം, അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കേൾക്കാം. അപ്പം ഗൈസ്, അപ്പം ആ പാട്ട് തീർന്നു. ഇനി അടുത്ത പാട്ട് നമുക്ക് വെക്കാം. അപ്പം ഇനി ഞാൻ ഈ പാട്ട് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ച് തരാം നിങ്ങൾക്ക്. ഇനി നമ്മൾ ഈ ഒരു ഇയർപോഡിൻ്റെ ഒരു സ്പീക്കറിൻ്റെ ഒരു ഓട്ട ഉണ്ടാവും. ആ ഓട്ട എവിടെയാണ് നമ്മൾ ചെവിയിൽ വയ്ക്കാനുള്ളത് കേട്ടോ ഈ ഇയർപോഡ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിനെപ്പറ്റി. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ. താങ്ക്സ് ഫോർ വാച്ചിങ്.